എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓൾഡ് പോർട്ടിലേക്കാണ് പോകുന്നത്. ദോഹയിലുള്ള വളരെ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസാണ്. വന്നിറങ്ങുമ്പോൾ തന്നെ ഈ അടിപൊളി കളർഫുള്ളായ ബിൽഡിങ്സാണ് ഇവിടെ കാണാൻ കഴിയുക. അതിനോട് ചേർന്ന് തന്നെ കടൽ നമുക്ക് ആസ്വദിക്കാം, കടൽക്കാറ്റ് ആസ്വദിക്കാം. അതുപോലെ തന്നെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, ജെറ്റ് സ്കൈ ഉപയോഗിച്ച് ഒരുപാട് ആൾക്കാർ ഇവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ വൈകുന്നേരമാണ് ഇവിടെ എത്തിയത്. കണ്ടോ എന്താണ്, നല്ല സ്പീഡിലല്ലേ പോണ്. ഇത് അവർലി ബേസിസ് അങ്ങനെയൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക. ബാക്കിൽ കാണുന്നത് 974 സ്റ്റേഡിയമാണ്. ഫിഫ വേൾഡ് കപ്പ് നടന്നപ്പോഴുള്ള കണ്ടെയ്നർ കൊണ്ടുണ്ടാക്കിയ ഒരു സ്റ്റേഡിയമാണത്. ഈ അഡ്വഞ്ചർ ആക്ടിവിറ്റിയൊക്കെ കണ്ടതിന് ശേഷം ഞാൻ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. ഏകദേശം സൺസെറ്റ് ആവാറായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഗോൾഡൻ അവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫേഴ്സിന് പ്രിയപ്പെട്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഫോട്ടോസ് എല്ലാം എടുക്കാൻ പറ്റിയ ഇഷ്ടം പോലെ സ്പോട്ടുകൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരമൊക്കെ ഇറങ്ങുക. ഖത്തറിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കോർണിഷിലൊക്കെ കറങ്ങി നടക്കുന്നതിനൊപ്പം ഇവിടെ കൂടി വന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്ത് പോകേണ്ടതാണ്. പിന്നെ ടൂറിസ്റ്റായി വരുന്നവരോട് പ്രത്യേകം പറയണ്ടല്ലോ, നിങ്ങൾ ഈ സ്പോട്ട് ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് എനിക്കറിയാം. വീണ്ടും ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ദോഹയുടെ ഹൃദയഭാഗത്ത് നിന്ന് നമുക്ക് നോക്കുന്ന പോലെ നാല് സൈഡും ടൗണും അതുപോലെ പഴയ ദോഹയും പുതിയ ദോഹയും ഒക്കെ വ്യക്തമായി കാണാൻ പറ്റും. ഞാൻ വീണ്ടും കുറച്ച് മുന്നോട്ട് നടക്കുകയാണ്. കുറച്ച് ഇവിടെ ഈ ഒരു ഷിപ്പൊക്കെ കാണാനുണ്ട്. ഇത് ഖത്തർ യൂണിവേഴ്സിറ്റിയുടെ പഠനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നൊരു വെസലാണെന്ന് തോന്നുന്നു. ഈ കാണുന്നത് ഇത്തിരി ലക്ഷറി ആയിട്ട് ഖത്തർ തന്നെ ടൂറിസമൊക്കെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്ന പുതിയൊരു ടൂറിസ്റ്റ് ഷിപ്പാണിത്. ഇത് പണി നടന്നിട്ടേ ഉള്ളൂ. അവിടുന്ന് ഞാൻ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. ആ കാഴ്ചകളൊക്കെ കണ്ട് ഈ സീ സൈഡിലുള്ള ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കടലൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരുന്നൊരു ചായ അതുപോലെ തന്നെ ഡിന്നർ എല്ലാം കഴിക്കാം. ഒരുപാട് നല്ല റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇടയ്ക്ക് ഞാൻ കുറച്ചൊരു സ്റ്റെയർ ഉണ്ട്. മേലേക്ക് കയറി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു വാക്ക് വേ കാണാൻ പറ്റും. ഞാൻ താഴെ നിന്നാണ് ഇങ്ങോട്ട് കയറിയത്. മേലേക്ക് കയറി കഴിഞ്ഞാൽ ഇതുപോലെ നടുക്കിലൂടെ വീണ്ടും ഒരു വാക്ക് വേ നമുക്ക് കാണാൻ കഴിയും. രണ്ട് സൈഡും ഷോപ്സ് ഉണ്ട്. ഒരുപാട് ആർട്ട് ഗാലറീസ്, ഇതുപോലെ പെയിൻറ്റിങ്സ് ഒക്കെ വെക്കുന്ന ഒരുപാട് ഷോപ്സ് ഉണ്ട്. നല്ല കളർഫുള്ളായിട്ടാണ് ഈ ബിൽഡിങ്സ്. എല്ലാ ബിൽഡിങ്ങുകളും യുണീക്ക് യുണീക്ക് കളേഴ്സാണ്. കുറച്ചും കൂടി ആ ബിൽഡിങ്ങിൻ്റെ മേലേക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയൊരു കാഴ്ചയാണ് കാണാൻ കഴിയുക. കണ്ടോ സൺസെറ്റായി. അതുപോലെ തന്നെ പുതിയ ദോഹയുടെ ആ ടൗൺഷിപ്പ് നമുക്ക് അവിടെ കാണാൻ കഴിയും. അതിനോട് ചേർന്ന് തന്നെ ഈ പഴയ ബിൽഡിങ്ങുകളുടെ സ്റ്റൈലിലുള്ള ഈ ബിൽഡിങ്ങുകളും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഓൾഡ് പോർട്ടിൽ താഴെയുള്ള ഈ ഗ്രൗണ്ടിൽ ജിം ആക്ടിവിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. സൈക്ലിംഗ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ടൈം കിട്ടുമ്പോഴൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് കാണുക. ഞാൻ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. ഷോപ്സൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഈവനിങ് ആണ് ഇവിടെ ഏറ്റവും റഷുള്ള ടൈം. നൈറ്റ് വാക്കിനൊക്കെ ആൾക്കാർ ഒരുപാട് വരുന്നതാണ്. ഈ കാണുന്നത് സോവനിയറൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഇതുപോലെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. എല്ലാ ഷോപ്സും കയറി കവർ ചെയ്യാൻ പറ്റില്ല. ഞാൻ എനിക്ക് ഇത്തിരി കൗതുകമായി തോന്നിയ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഇതിൻ്റെ ഏകദേശം മധ്യഭാഗത്ത് ഞാൻ എത്തുമ്പോൾ ഇങ്ങനെ ഒരു ഏരിയ കാണാം. കൽപ്പടവുകൾ പോലെയൊക്കെ നമുക്ക് തോന്നും, കുളത്തിലേക്കുള്ള പോലെ. കടൽ ഇങ്ങോട്ട് കയറി വെച്ചിരിക്കുകയാണ് ഇവർ. കുറച്ച് കയറ്റി നിർത്തി ഇതിനോട് ചേർന്ന് തന്നെ ഫിഷ് മാർക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, ഈ റെസ്റ്റോറൻറ്റിൽ നല്ല തിരക്കുണ്ട്. ഈ കാണുന്നതാണ് ഫിഷ് മാർക്കറ്റ്. നിങ്ങൾക്ക് പകൽ വരാം, രാവിലെ വരാം, വൈകുന്നേരം വരാം, എപ്പോൾ വന്നാലും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും, അതായത് വൈഡ് റേഞ്ച് ഓഫ് റെസ്റ്റോറൻറ്റ്സാണ് ഇവിടെ ഉള്ളത്, പല പല പ്രൈസിൽ. പിന്നെ ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വ്യൂ ആണ്. അപ്പോൾ നമ്മൾ ആ സൈഡും കണ്ടു, ഈ സൈഡും കണ്ടു, രണ്ട് സൈഡും കടൽ തന്നെയാണ്. അപ്പോൾ കടലിൻ്റെ രണ്ട് സൈഡും ചേർന്ന് ഇങ്ങനെ നടക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമല്ലേ. അതുപോലെ തന്നെ ഇഷ്ടം പോലെ കാർ പാർക്കിംഗ് ഉണ്ട്. കാറിൽ വരാം, മെട്രോയിൽ വരാം. മെട്രോയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നടന്നു വരാവുന്ന ദൂരേ ഉള്ളൂ. സൂക്കുവാക്കിഫ് മെട്രോ സ്റ്റേഷനൊക്കെ ഇറങ്ങിയാൽ മതി ഞങ്ങൾ. ഈ കാണുന്നത് സൈക്ലിങ്ങിനും ജോഗിങ്ങിനൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട് ബ്ലൂ കളറിൽ. അതുപോലെ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ലൈറ്റൊക്കെ ഓണായി വരുന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. ഇനി നമ്മൾ മുന്നോട്ട് പോയി പോകുന്നത് ബോക്സ് പാർക്കിലേക്കാണ്. അതിനെപ്പറ്റി പറയാം. അതിന് മുന്നേ ഈ കാഴ്ച ഒന്ന് കണ്ടു നോക്കും. ലൈറ്റൊക്കെ ഇട്ടിട്ട് ആ ബിൽഡിങ്ങുകളൊക്കെ നിൽക്കുന്ന ആ ഒരു കാഴ്ച എന്ത് ഭംഗിയാണല്ലേ.
ഈവനിങ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫീലാണ്. മേലെ ചന്ദ്രനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രാത്രി അവറായി. അപ്പോൾ ഒട്ടും വഴിയിക്കുന്നില്ല, ഇനിയും നമ്മൾ മുന്നോട്ട് നടക്കണം. ആ കാണുന്നതാണ് ബോക്സ് പാർക്ക്. കണ്ടെയ്നറുകൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരുപാട് ഷോപ്പുകളും റെസ്റ്റോറൻറ്റ്സും ഉള്ളതാണ് ബോക്സ് പാർക്കിൽ. ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്. അവിടെയും ഒരുപാട് ടീ ഷോപ്പ്സ് അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോക്സ് പാർക്കും എല്ലാവരും ഇവിടെ വരുമ്പോൾ മിസ്സാക്കാതെ കാണേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. ബോക്സ് പാർക്കിലാണ് നമ്മൾ നേരത്തെ കണ്ട ആ ജെറ്റ് സ്കൈ അങ്ങനെയുള്ള ഇതിൻ്റെയൊക്കെ ആക്ടിവിറ്റീസ് ഇല്ലേ, വാട്ടർ ആക്ടിവിറ്റീസ്, അതിൻ്റെയൊക്കെ ഇത് വരുന്നത് ഈ ബോക്സ് പാർക്കിലാണ്. അതിൻ്റെയൊക്കെ ഓഫീസസ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് ബുക്ക് ചെയ്യാം, എന്നിട്ട് അതൊക്കെ യൂസ് ചെയ്യാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഈ കാണുന്ന ടീ ഷോപ്പ് എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? അതിനപ്പുറത്ത് അതേപോലത്തെ ഒരു ടീ ഷോപ്പ് ഉണ്ട്. ടീയൊക്കെ റേറ്റ് കുറവാണ്. ഇതുപോലെ കണ്ടെയ്നറുകൾ വെച്ച് നമുക്ക് തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഷോപ്പ്സ് വരുന്നുണ്ട് ചിലയകത്തൊക്കെ. പക്ഷേ നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ് അടിപൊളിയായിട്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ബിസിനസ്സൊക്കെ ഇതുപോലെ ഡെവലപ്പ് ചെയ്യാവുന്നതാണ്, ഇതുപോലെ കണ്ടെയ്നേഴ്സൊക്കെ വെച്ചിട്ട്. ഇത്ര കാലം ദോഹയിലെ ട്രഡീഷണൽ ബോട്ടുകൾ കാണിച്ചിരുന്ന ഞാൻ ഇന്നിതാ അടിപൊളി ലക്ഷറി ബോട്ട്സ്, യാച്ചുകളൊക്കെയാണ് കാണിക്കുന്നത്. ഒരുപാട് ലക്ഷറി യാച്ചുകൾ, അതുപോലെ തന്നെ ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം നമുക്ക് റെൻ്റലി ബേസിസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വന്ന് റൈഡ് എടുത്ത് ഗ്രൂപ്പായിട്ടൊക്കെ വന്നിട്ട് പോകാം. ഇതിൻ്റെ റേറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാവുന്നതാണ്. ഈ കാണുന്നത് കണ്ടോ, ലക്ഷറി ആയിട്ടുള്ളൊരു യാച്ചാണ് നമ്മൾ കണ്ടത് അവിടെ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അതിൽ വരുന്നതാണ് ബോട്ടുകളൊക്കെ. ഈ രാത്രിയുള്ള ഈ ബോക്സ് പാർക്കിൻ്റെ ആ ഭംഗിയുള്ള വ്യൂ നിങ്ങളൊന്ന് നോക്കി നോക്കൂ, എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? ഈ കാഴ്ചയൊക്കെ കണ്ട് ഈ ഒരു ചെറിയ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ജെറ്റ് സ്കൈ ഒക്കെ ഇവിടെ ഉണ്ട്. വാട്ടർ ആക്ടിവിറ്റീസിന് ഇനി ആരും ഒന്നും മടിക്കേണ്ട, നേരെ പോന്നോളൂ, എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വിലയേറിയ കമൻറ്റുകൾ താഴെ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. വീഡിയോയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടത്, ഇനിയും അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കാണേണ്ടത് എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ, എല്ലാവരും സേഫായിട്ടിരിക്കുക. സ്റ്റേ സേഫ്. ബൈ ബൈ.